ഹായ് ഫ്രണ്ട്സ്, പെറ്റ്സ് ആൻഡ് പ്ലാന്റ്സ് അരീനയിലേക്ക് സ്വാഗതം. ഞാൻ അബ്ദുസ്സലാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാരലിൽ ചില മരങ്ങൾ നടുന്നതിൻ്റെ വീഡിയോ ആണ്. ഒരു 4-5 മരങ്ങൾ നടുന്ന പൂർണ്ണമായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലെങ്തി ആയത് കാരണം തന്നെ 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ബാരൽ ഗാർഡനായിട്ടാണ് ഈ ഒരു ചെയ്യുന്നത്. വ്യത്യസ്തങ്ങളായ മരങ്ങൾ ബാരൽ നടുന്നതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. 5 മരങ്ങൾ ഒരുമിച്ച് നടുന്നതിന്റെ വീഡിയോ ആണിത്. ബനാന സപ്പോട്ട, പിങ്ക് ഗുവാവ, സുറിനാം ചെറി, ബുഷ് ഓറഞ്ച്, ഐലാൻഡ് കുള്ളൻ മാവ്, ഇത് 5 നടുന്നത്. ഇതിൽ മാംഗോ ചെയ്യുന്നതിന്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കുറച്ച് ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും മുകളിൽ ഈ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് എല്ലാം 3 അടിയിൽ താഴെ ഉയരമുള്ളതാണ് നമ്മൾ നടുന്നത്. കരുത്തുറ്റ തണ്ടും കൂടുതൽ ശാഖകളുള്ള മരങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാരൽ നടുവാൻ ഏറ്റവും ഉചിതമായിട്ടുള്ളതാണ്. ഒറ്റത്തടിയായി നീളത്തിൽ പോകുന്ന തൈകൾ നമുക്ക് അനുയോജ്യമല്ല. ബാരലുകളിലേക്ക് ആവശ്യമായ മണ്ണെടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഇത് ഏകദേശം 5 വർഷത്തോളമായിട്ട് കിളക്കാതെ ഇട്ടിട്ടുള്ള മണ്ണാണ്. 2 വലിയ പ്ലാവിൻ്റെ താഴെയാണ് ഇതുള്ളത്. പ്ലാവിൻ്റെ കരിയിലകൾ വീണ് നല്ലപോലെ വളം ഇതിൽ ആയിട്ടുണ്ട്. ആദ്യമായി ഇവിടെ നിന്നുള്ള കരിയിലകളെല്ലാം കളക്ട് ചെയ്യേണ്ടതാണ്. അത് കളക്ട് ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം കിളച്ചിടുക. ഈ ബാരലുള്ളത് ആട്ടിൻ കഷ്ണമാണ്. നമ്മൾ കിളച്ചിട്ട മണ്ണ് ഒരു കൂന പോലെ ആക്കി അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഈ ആട്ടിൻ കഷ്ണം ഇട്ട്, ആട്ടിൻ കാഷ്ടവും കരിയിലവും ചേർന്നൊരു മിശ്രിതമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതിലുള്ള പ്ലാസ്റ്റിക് എല്ലാം ഒഴിവാക്കി ഇനി നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ലപോലെ സിമൻ്റ് എല്ലാം മിക്സ് ചെയ്യുന്ന പോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വെള്ളം അടിക്കാനുണ്ട്. നമ്മുടെ തിലാപ്പിയുടെ പോണ്ടിലെ വെള്ളമാണ് നമ്മൾ മണ്ണിലേക്ക് ഉപയോഗിക്കുന്നത്. പോണ്ടിലെ സ്ലറിയുമായി കൂടിച്ചേർന്ന് നല്ല ഒരു വളം തന്നെയായി മാറുന്നതാണ്. പലപ്പോഴും തിലാപ്പിയുടെ പോണ്ടിൽ മീൻ കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനാണ് ഈ വല ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വെള്ളം ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5-6 ദിവസം ഈ മണ്ണ് ഇങ്ങനെ നിർത്തേണ്ടതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായ ബാക്ടീരിയകളെല്ലാം വർക്ക് ചെയ്യുകയുള്ളൂ. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ബാരൽ 50 ലിറ്ററിന്റെ ബാരലാണ്. ഇത് മുമ്പൊരു ഫിഷ് ഫാമിൽ ഉപയോഗിക്കുന്ന ബാരലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ല. ഇത് താഴെ നിന്ന് 1.5 ഇഞ്ച് ഉയരത്തിലാണ് ഇതിന് ഹോൾ ചെയ്യേണ്ടത്. ഏറ്റവും താഴെ ഹോൾ ചെയ്താൽ ഇതിലുള്ള വളവും മറ്റു കാര്യങ്ങളെല്ലാം മണ്ണും താഴെയുടെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേരിറങ്ങുകയും ചെയ്യും. നമ്മൾ ഏറ്റവും താഴെയല്ല, സൈഡിൽ നിന്ന് 1.5 ഇഞ്ച് ഉയരത്തിലാണ് ഹോൾ ചെയ്യുന്നത്. 4 വശത്തും ഹോൾ ചെയ്തിട്ടുണ്ട്. ഈ ഹോളിൽ നിന്ന് വരുന്ന പ്ലാസ്റ്റിക്കിന്റെ പീസെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഡ്രിൽ ഉപയോഗിച്ചാണ് ഹോൾ ചെയ്തിട്ടുള്ളത്. ഇരുമ്പിന്റെ കമ്പി ചൂടാക്കിയെല്ലാം ഹോൾ ചെയ്യാവുന്നതാണ്. 8 mm ഡ്രിൽ ബിറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹോള് വളരെ വലുതാവുന്നതും തീരെ ചെറുതാവുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ബാരലിന്റെ താഴെ 1.5 ഇഞ്ച് ഹൈറ്റിൽ നിറക്കാനുള്ള ഓടിന്റെ പീസുകളാണിത്. നമ്മൾ സൈഡിൽ ചെയ്തിട്ടുള്ള ഹോളിന്റെ ഹൈറ്റിനേക്കാൾ കുറച്ച് മുകളിൽ വരെ ഈ ഓടിന്റെ പീസ് നിറക്കും. എല്ലാ ബാരലുകളിലും ഇതുപോലെ ഓടിന്റെ പീസ് നിറക്കണം. അതിനുശേഷം അതിന് മുകളിലായിട്ട് ലെയർ കരിയിലകളാണ്. അതിന് മുകളിൽ ചകിരിച്ചോറുമാണ് ഇടേണ്ടത്. കരിയിലകൾ ഇടുന്നത് മണ്ണിനും ഓടിനും ഇടയിൽ ഒരു ഫിൽട്രേഷനായിട്ട് നിൽക്കുകയും ഒരു വളവുമാണ് കരിയിലകൾ. ചകിരിച്ചോറിൻ്റെയും ആവശ്യം അത് തന്നെയാണ്. എല്ലാ ബാരലുകളും നമ്മൾ ഇതുപോലെ ഏകദേശം 1/2 ഇഞ്ച് കനത്തിലാണ് നമ്മൾ കരിയിലകൾ നിക്ഷേപിക്കുന്നത്. ഇനി ബാരലിന്റെ പകുതി വരെ നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ് ഇടാനുള്ളത്. ആട്ടിൻ കാഷ്ടവും കരിയിലയും അതുപോലെ തന്നെ മീനിന്റെ സ്ലറിയും മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ് ഇടുന്നത്. 5 ദിവസത്തോളം ഇങ്ങനെ കിടന്നാൽ 2 പ്രാവശ്യം നമ്മളത് മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. വീണ്ടും നമ്മൾ വെള്ളം ആഡ് ചെയ്തിരുന്നു.
ഓരോ കുട്ട മണ്ണ് ഓരോ ബാരലിലേക്ക് ഇടുമ്പോഴും ഏകദേശം പകുതിയാവുന്നതാണ്. ഇനി ഇതിന് മുകളിൽ കുറച്ച് ചകിരിച്ചോറ് കൂടി ഇട്ടതിന് ശേഷം വീണ്ടും ഒരു 3 ദിവസം ഇതിലേക്ക് വെള്ളമൊഴിച്ച് മാറ്റിവെക്കുന്നതാണ്. ഡെയിലി നമ്മൾ ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് മാറ്റിവെക്കുന്നതാണ്. 3 ദിവസത്തിന് ശേഷം വളം ഇടുന്നതിൻ്റെയും തൈകൾ വെക്കുന്നതിൻ്റെയും വീഡിയോ നമ്മൾ അടുത്ത പാട്ടിൽ കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. പരിമിതമായ സ്ഥലങ്ങളിൽ ഫലവൃക്ഷങ്ങൾ നടുവാനുള്ള ഒരു മാർഗമാണ് ബാരലുകൾ നടുക എന്നുള്ളത്. ഏതാനും ചില ഫലവൃക്ഷങ്ങളും അത് നടുന്നതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് നമ്മൾ ബാരൽ ഗാർഡൻ എന്ന എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.